ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഏതു സാഹചര്യത്തോടും ഇണങ്ങിച്ചേരുവാനുള്ള കഴിവ് നമുക്കാവശ്യമാണ്. ഈ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ ഇണങ്ങിച്ചേരുവാനുള്ള അതിൻ്റെ കഴിവിലാണ്. ഒരു വിത്ത് മുളച്ചു വരുമ്പോൾ അതുതൻ്റെ സാഹചര്യങ്ങളെ മാറ്റുവാൻ തയ്യാറാകുന്നില്ല. ചിലപ്പോൾ ശക്തമായ കാറ്റുള്ള പ്രദേശത്തായിരിക്കാം വളരേണ്ടത്. കാറ്റിനെ ഇല്ലായ്മ ചെയ്യാതെ കാറ്റിനനുസരിച്ച് അതിൻ്റെ ശിഖരങ്ങളെ ബലപ്പെടുത്തിയെടുക്കും. വരണ്ട പ്രദേശത്താണ് വളരുന്നതെങ്കിൽ വളരെ കുറച്ച് വെള്ളമേ ലഭിക്കൂ. അതിനനുസരിച്ച് വളരുവാൻ അവ തയ്യാറാകും. വെള്ളമില്ലാത്ത പ്രദേശങ്ങളിലെ മൃഗങ്ങൾ വളരെ കുറച്ച് വെള്ളം കുടിച്ച് ജീവിക്കുന്നു. ശക്തമായ തണുപ്പുള്ള സ്ഥലത്തെ മൃഗങ്ങൾ കാലാവസ്ഥയ്ക്കനുസരിച്ച് ശരീരോഷ്മാവ് നിലനിർത്തുന്നു. ഈ ചിന്തകൾ നമ്മെ പഠിപ്പിക്കുന്നത് നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളെ ഒരിക്കലും മാറ്റുവാൻ കഴിയില്ല. മാറ്റേണ്ടത് നാം നമ്മെ തന്നെയാണ്. പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ പ്രതീക്ഷകളെ അസ്തമിപ്പിക്കരുത്. നമ്മുടെ വളർച്ചയെ മുരടിപ്പിക്കരുത്. സകലതും കീഴ്പ്പെടുവാൻ നാം നമ്മെ തന്നെ പഠിപ്പിക്കണം. മോശ മരുഭൂമിയിലേക്ക് ഓടിയപ്പോൾ മരുഭൂമി മാറിയില്ല. എന്നാൽ മരുഭൂമിയിലും ദൈവശബ്ദം കേൾക്കുവാൻ മോശ തൻ്റെ ചെവികളെ പാകപ്പെടുത്തിയെടുത്തു. യോസേഫിന് വേണ്ടി സാഹചര്യങ്ങൾ മാറിയില്ല. പൊട്ടക്കിണർ, കാരാഗൃഹം എന്നീ പ്രതികൂലങ്ങളിലെല്ലാം ജീവിക്കുവാൻ തൻ്റെ യൗവന പ്രായത്തെ താൻ പാകപ്പെടുത്തിയെടുത്തു. ക്ഷാമവും വേർപാടും രൂത്തിൻ്റെ ആരാധനയെ കവർന്നെടുത്തില്ല. തൻ്റെ ബലഹീനതകൾ ഒരിക്കലും ദാവീദിനെ തളർത്തിയില്ല. പ്രതികൂലങ്ങളുടെ നടുവിൽ ധൈര്യത്തോടെ വളർന്നു കയറുവാൻ ഇവരെയെല്ലാം ശക്തരാക്കിയത് സ്വർഗീയ കരങ്ങളാണ്. നാം പ്രാർത്ഥിക്കേണ്ടത് ഒരു നല്ല പശ്ചാത്തലത്തിനല്ല, നമുക്കുള്ളിൽ ഒരു മാറ്റം ഉണ്ടാകേണ്ടതിനാണ്. നമ്മെ വെറുക്കുന്നവരുടെ മനസ്സു മാറ്റുവാൻ ഒരിക്കലും കഴിയില്ല. നമുക്കെതിരായി സംസാരിക്കുന്നവരുടെ വായ അടപ്പിക്കുവാനും നമുക്ക് സാധ്യമല്ല. എതിരായി വരുന്ന വാക്കുകൾ, ഉപായങ്ങൾ, അഭിപ്രായങ്ങൾ, നോട്ടങ്ങൾ, മനോഭാവങ്ങൾ ഇവയൊന്നും മാറ്റുവാൻ നമുക്ക് സാധ്യമല്ല. എന്നാൽ അവയെ നോക്കി നമ്മുടെ വളർച്ച മുരടിപ്പിക്കാതെ പ്രതികൂലങ്ങളുടെ നടുവിൽ നാം വളരണം. നമുക്ക് മാറ്റുവാൻ കഴിയുന്നത് നമ്മുടെ മനോഭാവത്തെയാണ്, നമ്മുടെ സമീപനങ്ങളെയാണ്. സങ്കീർത്തനം 51:10. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.